ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ആരെയും കാണുന്നില്ലല്ലോ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ദിവസം വയ്യാണ്ട് പനി പിടിച്ചിട്ട്, പനിയല്ല മാതാജി, തലവേദനയാണ് മെയിനായിട്ട്. ഒട്ടും കണ്ണുറക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു 2 ദിവസമായിട്ട്. എനിക്ക് ഇന്നലെ തൊട്ട് കുറച്ചൊന്നും ഒക്കെ ആയിട്ടുണ്ട്. പനിയില്ല, പക്ഷെ ഭയങ്കര ഒരു ഭയങ്കര കഴപ്പായിട്ട്. രാവിലെയാണ് ഏറ്റവും ദിവസം. ക്ലാസ് എടുക്കാൻ പറ്റുമോ? നോക്കാം എന്തായാലും. അല്ലെങ്കിൽ പിന്നെ എന്നൊന്നും നമ്മൾ മുടക്കി കഴിഞ്ഞു. ഇപ്പൊ തന്നെ എത്ര പേരുണ്ട് ഇന്ന് ക്ലാസ്സിൽ? കുറഞ്ഞു. 10 ദിവസം ക്ലാസ് ഇല്ലാണ്ടായപ്പോഴേക്കും എല്ലാവരും മാതാജി കാണുന്നില്ല. കാണുന്നില്ലേ? ഇല്ല ഇല്ല, മാതാജിനെ കാണുന്നില്ല ഞങ്ങൾക്ക്. ഹരേഷ്ണ മാതാജി. ഹരേഷ്ണ മാതാജി. നമ്മൾ ആ മൂന്നാമത്തെ രണ്ടാമത്തെ നമ്മളൊരു മിസ്റ്റേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ സ്ലൈഡ് ഇല്ലാത്തതാണ്. അത് വേണ്ട. അത് ആ മാതാജി വേറെ ആരോ പഠിപ്പിച്ചത് പോയിന്റ് ഇട്ടതാണ്. പക്ഷെ അത് ഉണ്ടാവാം. പക്ഷെ അതിന്റെ ആധികാരികമായിട്ട് അത് എവിടെ നിന്നാണെന്ന് നമുക്ക് പറയാത്തത് കൊണ്ട് നമുക്കത് എടുക്കണ്ട കേട്ടോ. നമ്മളൊരു 2-3 പോയിന്റ് നമുക്ക് ഡൗട്ട് വന്നിട്ടുണ്ടായിരുന്നില്ലേ രണ്ടാമത്തില്? അത് വേണ്ട. അതുള്ളതാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമുക്ക് അതിന്റെ സോഴ്സും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പ്രോബ്ലം ഇല്ല. എല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ബുക്കിലുള്ളത് മാത്രം നമ്മൾ നോക്കിയാൽ മതിയല്ലോ. അതുകൊണ്ട് അത് വേണ്ട കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് 3-ാമത്തെ മന്ത്രത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മന്ത്രം 3. അസൂര്യ നാമതേ ലോക അന്ധേന തമസാവൃതാഃ താംസ്തേ പ്രേത്യാപി ഗച്ഛന്തി യേകേ ച ആത്മഹനോ ജനഃ. അസൂര്യ നാമതേ ലോക അന്ധേന തമസാവൃതാഃ താംസ്തേ പ്രേത്യാപി ഗച്ഛന്തി യേകേ ച ആത്മഹനോ ജനഃ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ ഓരോരുത്തരായിട്ട്. അസുര്യാ നാമ തേ ലോക അന്ധേന തമസാവൃതാ താംസ്തേ പ്രേത്യാഭിഗച്ഛന്തി ഏകേ ച ആത്മഹനോ ജനാ. ഹരേ കൃഷ്ണ. അസുര്യാ നാമതേ ലോക അന്ധേന തമസാവ്യതാഃ താംസ്തേ പ്രേത്യാഭിഗച്ഛന്തി ഏകേ ച ആത്മഹനോ ജനഃ. ചൊല്ലിക്കോളൂ. വേഗം വേഗം ചൊല്ലാം നമുക്ക് ഓരോരുത്തരായിട്ട്. അസുര്യാ നാമതേ ലോക അന്ധേന തമസാവൃതാഃ താംസ്തേ പ്രത്യാഭിഗച്ഛന്തി യേകേ ച ആത്മഹനോ ജനാഃ. ഹരേ കൃഷ്ണ. അസുര്യാ നാമതേ ലോക അന്ധേന തമസാവൃതാഃ താംസ്തേ പ്രത്യാഭിഗച്ഛന്തി യേകേ ച ആത്മഹനോ ജനാഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അസൂര്യോ നാമതേ ലോക അന്ധേന തമസാവൃതാഃ താംസ്തേ പ്രേത്യാഭിഗച്ഛന്തി യേകേ ച ആത്മഹനോ ജനാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അസൂര്യ നാമതേ ലോക അന്ധേന തമസാവൃതാ താംസ്തേ പ്രേത്യാഭിഗച്ഛന്തി യേകേ ച ആത്മഹനോ ജനാ.
ആത്മഹനോജന. എനിക്കിതില് ഒരു എഴുത്ത് വന്നിട്ടുണ്ട് മോൾ കൂടെ, അതുകൊണ്ട് കാണുന്നില്ല. കാണുന്നില്ലേ? മോൾ കൂടെ ഒരു ഇപ്പൊ ശരിയായി. അതിന്റെ മോള് ആ 2 ലൈനിന്റെ ഓക്കെ. ആത്മഹനോജന. ഹരേ കൃഷ്ണ. ഇനി ആരാ ചൊല്ലുന്നേ? കഴിഞ്ഞോ? ഹരേ കൃഷ്ണ. അസുര്യ നാമ തേ ലോക അന്ധേന തമസാവൃതാഃ താംസ്തേ പ്രേത്യാപി ഗച്ഛന്തി യേ കേച ആത്മഹനോജനഃ. എന്താ പറയുന്നത് നോക്കാം. അസുര്യ എന്ന് വെച്ചാല് മീനിങ് അതിലില്ല, നാം വായിക്കാം. അസുരന്മാർക്ക് വേണ്ടിയുള്ള നാമ, പേരിലുള്ള പ്രസക്തി, പേരിനാലുള്ള പ്രസക്തി, തേ ലോക ഗ്രഹങ്ങൾ, അന്ധേന അജ്ഞാനത്താൽ, തമസ അജ്ഞാനത്താൽ, ആവൃത ആവരണം ചെയ്യപ്പെട്ട, താൻ ആ ഗ്രഹങ്ങൾ, തേ അവ, പ്രേത്യ മരണാനന്തരം, അഭിഗച്ഛന്തി പ്രവേശിക്കുന്നു, ഏതൊരുവൻ, കേ എല്ലാവരും, ച ആത്മഹന ആത്മാവിനെ ഹനിക്കുന്നവൻ, ജനഹ ജനങ്ങൾ. എന്താ പറയുന്നത് ഇവിടെ? ആത്മഹന്താവ് ഏതൊരുവനായാലും അസുരവും അന്ധകാരവും അജ്ഞാനവും നിറഞ്ഞതുമായ ലോകങ്ങളിൽ എത്തിച്ചേർന്നേ മതിയാകൂ. അപ്പൊ ആത്മഹന്താവ് ഏതൊരു വ്യക്തിയായാലും ആത്മഹന്താവ് ആ വ്യക്തി എവിടെ എത്തിച്ചേർന്ന പറഞ്ഞത്? അസുരവും അന്ധകാരവും അജ്ഞാനവും നിറഞ്ഞ ലോകങ്ങളിൽ എത്തിച്ചേർന്നേ മതിയാവൂ. ആത്മഹന്താവ് എന്ന് വെച്ചാൽ ആരായിരിക്കും? ആത്മാവിനെ ഹനിക്കുന്നവൻ, അല്ലെ? ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കാത്ത വ്യക്തി. അങ്ങനെയുള്ള വ്യക്തികള് എന്തായാലും എവിടേക്ക് എത്തേണ്ടി വരും? അന്ധകാരവും അസുരവും അജ്ഞാനം നിറഞ്ഞ ലോകം. ആ ലോകം ഏതാണ്? ഭൗതിക ലോകം. ആ ഭൗതിക ലോകത്തിലേക്ക് എത്തിച്ചേർന്നേ മതിയാകൂ എന്ന് പറയണം. അപ്പൊ ആത്മഹന്താവ് ഏതൊരു വ്യക്തിയായാലും എങ്ങനെയുള്ള ലോകത്തിലേക്ക് എത്തിച്ചേരേണ്ടി വരും? അജ്ഞാനം നിറഞ്ഞ, അന്ധകാരം നിറഞ്ഞ അസുരം ലോകത്തിലേക്ക് എത്തിച്ചേർന്നേ മതിയാകൂ എന്ന് പറയാണ് ഇവിടെ. മനുഷ്യ ജീവിതത്തിലെ ചുമതല ബോധ കാരണം മനുഷ്യ ജീവിതത്തിലെ ചുമതല ബോധ ഞാനിത് വായിക്കാട്ടോ. അതിലെന്തോ ഒരു കംപ്ലീറ്റ് അല്ലാത്ത പോലെ എന്റെ കുറിച്ച്. മനുഷ്യജീവിതത്തിലെ ചുമതല ബോധ കാരണമാണ് മനുഷ്യൻ മൃഗത്തിൽ നിന്ന് ഭിന്നമായി വർത്തിക്കാനുള്ള കാരണം. ചുമതലാബോധം കാരണം മനുഷ്യജീവിതം മൃഗജീവിതത്തിൽ നിന്ന് ഭിന്നമായി വർത്തിക്കുന്നു. ഈ ചുമതലാബോധമുള്ളവരും അതനുസരിച്ച് തന്നെ പ്രവർത്തിക്കുന്നവരും സുരന്മാരെന്ന് വിളിക്കപ്പെടുന്നു. ഈ ചുമതലകളൊക്കെ അവഗണിക്കുന്നതും അതിനെപ്പറ്റി അജ്ഞരുമായവരെ അസുരന്മാരെന്ന് വിളിക്കുന്നു. അപ്പൊ മനുഷ്യജീവിതത്തിലെ ചുമതലാബോധ കാരണമാണ് മനുഷ്യൻ മൃഗത്തിൽ നിന്നും ഭിന്നമായി വർത്തിക്കാനുള്ള കാരണം. അപ്പൊ മനുഷ്യജീവിതത്തിലെ ചുമതലാബോധത്തിന് കാരണം എന്താണ്? മനുഷ്യൻ മൃഗത്തിൽ നിന്നും ഭിന്നനാണ്, അല്ലെ? മൃഗങ്ങളിൽ നിന്നും ഭിന്നനാണ്. കാരണം മനുഷ്യന് എന്തുണ്ട്? വിവേചന ശക്തിയുണ്ട്. വിവേചിച്ചറിയാനുള്ള മനുഷ്യജീവിതത്തിലെ ചുമതലാബോധ കാരണം മനുഷ്യജീവിതം മൃഗജീവിതത്തിൽ നിന്ന് ഭിന്നമായി വർത്തിക്കുന്നു. മനുഷ്യജീവിതത്തിലെ ചുമതലാബോധ കാരണം ആണെന്ന് അവിടെ ഇല്ല കേട്ടോ. മനുഷ്യജീവിതത്തിലെ ചുമതലാബോധ കാരണം മനുഷ്യജീവിതം മൃഗജീവിതത്തിൽ നിന്ന് ഭിന്നമായി വർത്തിക്കുന്നു. അങ്ങനെയാണത്. അപ്പൊ അതിൻ്റെ ഇടയിലായ ഒരു വേർഡ് വന്നപ്പോ അത് നമുക്ക് മനസ്സിലാവാത്ത രീതിയിൽ വന്നു. അതാണ് സംഭവം. അപ്പൊ മനുഷ്യജീവിതത്തിലെ ചുമതലാബോധം കാരണം മനുഷ്യജീവിതം മൃഗജീവിതത്തിൽ നിന്ന് ഭിന്നമായി വർദ്ധിക്കുന്നു. അപ്പൊ ചുമതലാബോധമാണ് മനുഷ്യജീവിതത്തെ എന്തിൽ നിന്ന് മാറ്റുന്നത്? മൃഗജീവിതത്തിൽ നിന്ന് ഭിന്നമാക്കാനുള്ള കാരണം എന്താണ്? മനുഷ്യജീവിതത്തിന് എന്തുണ്ട്? ചുമതലാബോധമുണ്ട്. അതാണ് മനുഷ്യജീവിതത്തിന് മൃഗജീവിതത്തിൽ നിന്ന് ഭിന്നമാക്കി വർത്തിക്കാനുള്ള കാരണം. പ്രപഞ്ചത്തില് 2 തരം ജനങ്ങളാണുള്ളത്. ഏതൊക്കെയാണ്? ഒന്ന് സുരന്മാര്, രണ്ടാമത്തത് അസുരന്മാര്. 2 തരത്തിലുള്ള ജനങ്ങളുണ്ട്. ഒന്ന് സുരന്മാരും രണ്ടാമത്തത് അസുരന്മാരും.
ചുമതലാബോധമുള്ളവരും അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരും ആയവരെ നമ്മൾ എന്ത് പറയാം? സുരന്മാരെന്ന് പറയാം. ചുമതലാബോധത്തിലുള്ളവരും അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ് സുരന്മാര്. സുരന്മാർ സദാസമയവും വിഷ്ണുവിന്റെ പാദങ്ങളെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നെന്ന് ഋഗ്വേദം പറഞ്ഞു. അപ്പൊ സുരന്മാർ എപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാന്റെ പാദങ്ങളെ ലക്ഷ്യമാക്കി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരാണെന്ന് ഋഗ്വേദത്തില് പറയുന്നുണ്ട്. ചുമതലകളെ ഒക്കെ അവഗണിക്കുന്നവരും അതിനെപ്പറ്റി അജ്ഞരുമായവരാണ് ആര്? അസുരന്മാര്. അസുരന്മാർ എങ്ങനെയുള്ളവരാണ്? ചുമതലകളൊന്നും പരിഗണിക്കാതെ അതിനെ അവഗണിക്കുന്നവരാണ് ആര്? അങ്ങനെ അജ്ഞരായവരാണ് നമ്മൾ എന്ത് പറയാ? അസുരന്മാരെന്ന് പറയുന്നത്. കാരണം അജ്ഞാനം കൊണ്ടാണ് അവരതൊന്നും ചെയ്യാത്തത്. അങ്ങനെയുള്ളവരാണ് അസുരന്മാരെന്ന് പറയുന്നത്. ഇനി നമ്മള് കമ്പാരിസൺ പറയാണ് എങ്ങനെയാണെന്ന്. ഈ ഭൗതിക ലോകത്തില് നമ്മള് സമുദ്രത്തിനായിട്ട് താരതമ്യം ചെയ്ത് നമുക്ക് പറയാണ്. എങ്ങനെയാ? മനുഷ്യന്റെ ശരീരം, നമ്മുടെ ഈ ശരീരത്തെ എന്തായിട്ടാ പറയണത്? സമുദ്രം കടക്കാൻ രൂപകൽപ്പന ചെയ്ത ബോട്ടായിട്ടാണ്. നമ്മുടെ മനുഷ്യ ശരീരം എങ്ങനെയുള്ളതാണ്? സമുദ്രം കടക്കാനായിട്ട് രൂപകൽപ്പന ചെയ്ത ബോട്ടാണ് നമ്മുടെ ശരീരമെങ്കിൽ ഭൗതിക പ്രപഞ്ചം എന്താണ്? സമുദ്രമാണ്. സമുദ്രമാണ് ഭൗതിക പ്രപഞ്ചം. അതിൽ നിന്ന് കടക്കാനുള്ള ബോട്ടാണ് എന്ത്? നമ്മുടെ ശരീരം. അതിന് ഉള്ള തോണിക്കാരാണ് ആര്? നമ്മളെ ആചാര്യന്മാര്, അല്ലെങ്കിൽ വേദഗ്രന്ഥങ്ങള്, അല്ലെങ്കിൽ നമ്മളെ ഈ ശുദ്ധ ഭക്തന്മാരൊക്കെ ആരാണ്? ആ വിദഗ്ധരായ തോണിക്കാരാണ്. ആ മനുഷ്യ ശരീരത്തിലെ സൗകര്യങ്ങളാണ് അതിന് അനുകൂലമായ കാറ്റ്. അപ്പൊ നമുക്ക് അനുകൂലമായ കാറ്റുണ്ടെങ്കിൽ നമുക്ക് ആ മനുഷ്യ ശരീരം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഈ ഭൗതിക പ്രപഞ്ചമാകുന്ന, അതായത് സമുദ്രം, നമുക്ക് ആചാര്യന്മാരുടെ സഹായത്തോടെ നമുക്ക് പെട്ടെന്ന് തന്നെ മറികടക്കാനായിട്ട് സാധിക്കും. മനുഷ്യ ശരീരത്തിലെ സൗകര്യങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ, നാമം ജപിക്കുക, ഭാഗവതം ശ്രവിക്കുക, ഭഗവത്ഗീത ശ്രവിക്കുക. അതായത് നമുക്ക് മനുഷ്യ ശരീരം കൊണ്ട് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ നമുക്ക് എന്താക്കാൻ സാധിക്കും? അനുകൂലമായ കാറ്റാക്കാനായിട്ട് സാധിക്കും. അപ്പോ മനുഷ്യ ശരീരത്തിന് നമ്മൾ എന്തിനോട് ഉപമിക്കാണ്? നമ്മള് ബോട്ടിനോട് ഉപമിക്കാണ്. ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത് ഒരു സമുദ്രമാണ്. ആ സമുദ്രത്തിൽ നിന്ന് മറികടക്കാനായിട്ട് നമുക്ക് എന്ത് വേണം? നമുക്കൊരു തോണിക്കാരൻ വേണം. ആ തോണിക്കാരൻ ആരാണ്? വേദഗ്രന്ഥങ്ങൾ, അല്ലെങ്കിൽ ആചാര്യന്മാര്, അല്ലെങ്കിൽ വിശുദ്ധ ഭക്തന്മാരൊക്കെ തോണിക്കാരായിരിക്കും. അപ്പൊ അതിന് നമുക്ക് സപ്പോർട്ട്, അനുകൂലമായിട്ടൊരു കാറ്റ്, ആ കാറ്റായിട്ട് അവര് വിചാരിച്ചാലും നമുക്കത് നടക്കണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ ഒരു അനുകൂലമായൊരു കാറ്റ് വേണം. അതെന്താണ്? നമ്മൾ ചെയ്യുന്ന ഭക്തിയുത സേവനങ്ങളാണ് അതിനുപയോഗിക്കുന്ന ആ ഒരു കാറ്റ്, അനുകൂലമായിട്ട് വരുന്ന കാറ്റ്. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നിഷ്പ്രയാസം നമുക്ക് ഈ സമുദ്രം, അല്ലെങ്കിൽ ഈ ഭൗതിക പ്രപഞ്ചം നമുക്ക് മറികടക്കാനായിട്ട് സാധിക്കും. മനുഷ്യ ശരീരത്തിന്റെ സവിശേഷതകൾ ലക്ഷ്യസ്ഥാനത്ത് സുഗമമായി എത്തിച്ചേരാൻ സഹായിക്കുന്ന അനുകൂല കാറ്റിനോട് ഉപമിച്ചിരിക്കുന്നു. അപ്പൊ മനുഷ്യ ശരീരത്തിന്റെ ഈ സവിശേഷതകള് ലക്ഷ്യസ്ഥാനത്ത് സുഗമായിട്ട് എത്തിച്ചേരാൻ സഹായിക്കുന്ന അനുകൂലമായ കാറ്റിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. ഇത്തരം സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി അവയൊന്നും പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കാത്ത പക്ഷം അയാളെ ആത്മഹന്താവ് അഥവാ ആത്മനാശകനായി കണക്കാക്കാം. അപ്പോ ഇത്തരത്തിലുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ടായിട്ടും അത് ഉപയോഗിക്കാത്തൊരു വ്യക്തി എങ്ങനെയുള്ള വ്യക്തിയാണ്? ആത്മഹന്താവാണ്, അല്ലെങ്കിൽ ആത്മനാശകനാണ്. ആത്മാവിനെ നശിപ്പിക്കുന്നവൻ, അല്ലെങ്കിൽ ആത്മാവിനെ ഹന്തിക്കുന്നവനാണ് ആര്? ഇത്രയും സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും അത് ശരിയായ രീതിയിൽ പ്രയോജനപ്പെടുത്താത്തവൻ ആത്മഹന്താവ് അല്ലെങ്കിൽ ആത്മനാശകനാണെന്ന് പറയാനായിട്ട് സാധിക്കും. ആത്മഹന്താവ് അജ്ഞാന അന്ധകാരം നിറഞ്ഞ ലോകങ്ങളിലേക്ക് പോകുമെന്ന് ഈശോപനിഷത്ത് താക്കീത് നൽകുന്നു. അപ്പൊ ഈശോപനിഷത്തിൽ എന്താ താക്കീത് നൽകുന്നത്? ആത്മഹന്താവ് എവിടേക്ക് പോകും? അജ്ഞാനം നിറഞ്ഞ ലോകങ്ങളിലേക്ക് പോകുമെന്നുള്ളത് ഇവിടെ ഈശോപനിഷത്തില് താക്കീത് നൽകാണ് ചെയ്യുന്നത്. ആത്മാവിനെ ഹനിക്കുന്ന ആധുനിക സംസ്കാരം വയറിന്റെ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആത്മാവിനെ ഹനിക്കുന്ന ആധുനിക സംസ്കാരത്തിൽ എന്താ ചെയ്യുന്നത്? വയറിന്റെ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആത്മാവിനെ ഹനിക്കുന്നവൻ എവിടേക്ക് പോകുമെന്ന് പറയാണ്? അജ്ഞാനം നിറഞ്ഞ, അന്ധകാരം നിറഞ്ഞ ലോകങ്ങളിലേക്ക് പോകുമെന്ന് ഈശോപനിഷത്ത് താക്കീത് നൽകാണ്. പരിഷ്കൃതനായ മനുഷ്യൻ ആത്മസാക്ഷാത്കാരത്തെ അംഗീകരിക്കുന്നില്ല. അപ്പോ ഈ ഇപ്പോഴത്തെ ജനങ്ങളിൽ, അല്ലെങ്കിൽ പരിഷ്കൃതരായിട്ടുള്ള ജനങ്ങൾ ആരും എന്തിനെ അംഗീകരിക്കുന്നില്ല? ആത്മസാക്ഷാത്കാരം എന്നുള്ളതിനെ അംഗീകരിക്കുന്നില്ല. എന്നാൽ വയറിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുക, അതിന് വിരുദ്ധമായി തൊഴിലില്ലായ്മ പ്രശ്നം അയാളെ ഭയപ്പെടുത്തുന്നു. ഇത്തരത്തിലുള്ള അവസ്ഥയാണ് പ്രകൃതി നിയമത്തിന്റെ ക്രൂരത. വയറിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യും,
അതിന് വിരുദ്ധമായി തൊഴിലില്ലായ്മ പ്രശ്നം അയാളെ ഭയപ്പെടുത്തും. ഇത്തരത്തിലുള്ള അവസ്ഥയാണ് പ്രകൃതി നിയമത്തിന്റെ ക്രൂരത. പക്ഷെ അവർക്ക് മറ്റുള്ള കാര്യങ്ങളിൽ കഠിനാധ്വാനം ചെയ്യാനായിട്ട് അവർക്ക് യാതൊരു മടിയുമില്ല. വയറിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്താ പറയുന്നത്, അതിന് വിരുദ്ധമായിട്ട് തൊഴിലില്ലായ്മ പ്രശ്നം, നമുക്ക് നമ്മൾ ആഗ്രഹങ്ങൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് നമുക്ക് എന്ത് സംഭവിക്കാണ്, നമുക്ക് മതിയായ രീതിയിൽ നമുക്ക് സാമ്പത്തികമായിട്ട് ഇല്ലാതെ വരും. അപ്പൊ നമുക്ക് ഇവിടെ എന്ത് സംഭവിക്കാണ്, തൊഴിലില്ലായ്മ വരാണ്, അല്ലെങ്കിൽ കിട്ടുന്ന പൈസ നമുക്ക് പോരാതെ വരാണ് ചെയ്യുന്നത്. അത് അയാളെ ഭയപ്പെടുത്തുന്നു. പക്ഷെ ഇത്തരത്തിലുള്ള അവസ്ഥ, അതാണ് പ്രകൃതി നിയമത്തിന്റെ ക്രൂരത എന്നുള്ളത് ആരും മനസ്സിലാക്കുന്നില്ല. ഇത്തരത്തിലുള്ള പരിഷ്കൃതരായ മനുഷ്യരൊരിക്കലും മനസ്സിലാക്കുന്നില്ല. കഴുതകളെയും പന്നികളെയും പോലെ കഠിനാധ്വാനം ചെയ്യുന്നതിന് വേണ്ടിയല്ല മനുഷ്യജന്മം നമുക്ക് നൽകപ്പെട്ടിട്ടുള്ളത്, മറിച്ച് ജീവിതത്തിൽ അത്യുന്നതമായ പരിപൂർണത നേടുന്നതിനാണ്. അപ്പൊ മനുഷ്യജന്മം നമുക്ക് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? കഠിനാധ്വാനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടല്ല. പന്നികളെയും കഴുതകളെയും പോലെ നമുക്ക് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? അത്യുന്നതമായിട്ടുള്ള പരിപൂർണത നേടാൻ വേണ്ടിയിട്ട്, ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ടാണ് നമുക്ക് എന്ത് തന്നിരിക്കുന്നത്? മനുഷ്യജന്മം തന്നിരിക്കുന്നത്. ആത്മജ്ഞാനത്തെ പറ്റി ജാഗരൂകരാകാത്ത പക്ഷം നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ കൂടി കഠിനാധ്വാനം ചെയ്യാൻ പ്രകൃതി നമ്മെ നിയന്ത്രിക്കും, നിർബന്ധിക്കും. അപ്പൊ ആത്മജ്ഞാനത്തെ പറ്റി ജാഗരൂകാത്ത പക്ഷം എന്താണ്? ആത്മജ്ഞാനത്തെ കുറിച്ച് നമ്മള് ജാഗരൂകരാകാത്ത പക്ഷം എന്താണ്? നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ കൂടി കഠിനാധ്വാനം ചെയ്യാനായിട്ട് പ്രകൃതി നമ്മെ നിർബന്ധിച്ചു കൊണ്ടിരിക്കും. അപ്പൊ ആത്മജ്ഞാനത്തെ കുറിച്ച് നമ്മള് ജാഗരൂകരാകുന്നില്ലെങ്കിൽ, നമുക്കത് ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പിന്നെന്താണ്? പിന്നെ നമ്മള് ഏത് രീതിയിലാണ് പോകുന്നത്? നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ കൂടി കഠിനാധ്വാനം ചെയ്യാനായിട്ട് പിന്നെ പ്രകൃതി നമ്മളെ നിർബന്ധിച്ചു കൊണ്ടിരിക്കും. കാരണം നമുക്ക് അതിനുള്ള യോഗ്യത ഇല്ല. നമുക്ക് യോഗ്യത ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്തേനെ? നമ്മൾ ആ ആത്മജ്ഞാനത്തിന് വേണ്ടി ശ്രമിച്ചേനെ. അതില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെന്താണ്? നമുക്ക് കഠിനാധ്വാനം ചെയ്യാനായിട്ട് പ്രകൃതി നമ്മെ നിർബന്ധിച്ചു കൊണ്ടിരിക്കും. മനുഷ്യൻ എന്ന നിലയ്ക്കുള്ള തന്റെ ചുമതലകൾ നിർവഹിക്കാൻ വീഴ്ച വരുത്തുന്ന പക്ഷം ദേഹാന്തര പ്രാപ്തിയിലൂടെ അസുരഗ്രഹങ്ങളെ പ്രാപിക്കുകയും നികൃഷ്ടമായ ജീവിവർഗത്തിൽ ജനിച്ച് അജ്ഞതയിലും അന്ധകാരത്തിലും അകപ്പെട്ട് കഠിനാധ്വാനം ചെയ്യുന്നതിന് നിർബന്ധിതനായി തീരുകയും ചെയ്യും. അപ്പൊ അങ്ങനെ എന്താ സംഭവിക്കുന്നത്? പിന്നെ ആ മനുഷ്യജന്മത്തിന്റെ നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ, നല്ല രീതിയിൽ നമ്മൾ മനുഷ്യജന്മത്തെ ഉപയോഗിച്ചില്ലെങ്കിൽ, നമുക്ക് അതിൽ പറഞ്ഞിരിക്കുന്ന ചുമതല നിർവഹിക്കാൻ നമുക്ക് വീഴ്ച വരുത്തുന്ന പക്ഷം നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ വീണ്ടും ഈ പറഞ്ഞ അസുര യോനിയിൽ നമ്മൾ ജന്മമെടുത്ത് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? അജ്ഞതയിലും അന്ധകാരത്തിലും അകപ്പെട്ടുകൊണ്ട് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും ജന്മമെടുത്ത് നമ്മൾ കഠിനാധ്വാനം ചെയ്യാനായിട്ട് ചെയ്യും. അതായത് ചുമതലാബോധം നമ്മൾ ചെയ്യാത്ത പക്ഷം. ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടും അത് മുഴുമിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അത്തരക്കാർക്ക് ഉത്തമ കുടുംബത്തിൽ പ്രത്യക്ഷപ്പെടാൻ അവസരം ലഭിക്കും. നമ്മൾ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. അത് ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിച്ചു, പക്ഷെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചിട്ടും നമുക്കത് മുഴുവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? അവർക്ക് ആ ചെയ്തതിന്റെ പുണ്യങ്ങൾ അനുഭവിച്ചുകൊണ്ട് അവർക്ക് അടുത്തൊരു ജന്മം, നല്ലൊരു കുടുംബത്തിൽ ജന്മമെടുക്കാനായിട്ട് അവർക്ക് അവസരം ലഭിക്കും. എന്നാൽ ശ്രമം നടത്താൻ പോലും മുതിരാത്ത മായാമോഹിതരായ ഭൗതിക സന്തുഷ്ടിയുമായി അത്യാസക്തി പുലർത്തുന്ന ഏതൊരാളും അന്ധകാര നിബിഡമായ നഗരത്തിലെത്തുന്നു. പക്ഷെ അത്തരത്തിലൊരു ശ്രമം പോലും നടത്താത്തവരാണെങ്കിലോ അവര് അന്ധകാര നിബിഡമായിട്ടുള്ള നരകലോകങ്ങളിലേക്കാണ് അവര് എത്തപ്പെടുന്നത്. അത്തരം വ്യക്തികളെ ആത്മസംഭാവിത എന്ന് ശകാരിക്കാറുണ്ട്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാതെ അന്ധകാര ലോകങ്ങളിലേക്ക് പോകുന്ന വ്യക്തികളെയാണ് നമ്മൾ എന്ത് പറയണത്? ആത്മസംഭാവിത എന്ന് പറയുന്നത്. മനുഷ്യജന്മം കേവലം സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി മാത്രമുള്ളതല്ല. പ്രകൃതി നിയമങ്ങൾ നമുക്കുമേൽ ഏൽപ്പിക്കുന്ന എല്ലാ ഭൗതിക ജീവിത പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ളത് കൂടിയാണ്. അപ്പൊ മനുഷ്യജന്മം എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ളതല്ല. നമ്മളെ ഭൗതിക പ്രകൃതിയിൽ കുറെ നിയമങ്ങളുണ്ട്. ആ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളും പാലിക്കാനായിട്ട് ആര് ബാധ്യസ്ഥരാണ്? നമ്മൾ ഓരോ മനുഷ്യ ജന്മം എടുത്തവരും ബാധ്യസ്ഥരാണ്. അപ്പൊ ഭൗതിക ജീവിത പ്രശ്നങ്ങളും നമ്മൾ പാലിക്കാനായിട്ട് നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ചെറിയൊരു അധ്യായമാണത്. അപ്പൊ ഇതിന്റെ ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് നമുക്ക് അടുത്തേക്ക് കടക്കാം അല്ലെ? ശരി. ഹരേ കൃഷ്ണ. അപ്പൊ മൂന്നാമത്തതിന്റെ ക്വസ്റ്റ്യൻസ് ആരെങ്കിലും എടുത്തിട്ടുണ്ടോ? എടുത്തു. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ മന്ത്രം വിശദമാക്കുക. എന്താണ് പറയുന്നത് അതില്?
ആത്മഹന്താവ് ഏതൊരുവനായാലും ആസുരികവും അന്ധകാരവും അജ്ഞാനവും നിറഞ്ഞ ലോകങ്ങളിലേക്ക് എത്തിച്ചേർന്നേ മതിയാകൂ എന്നാണ് പറയുന്നത് അല്ലെ. എങ്ങനത്തെ ഒരു വ്യക്തിയായാലും ശരി, ആത്മഹന്താവാണെങ്കിൽ, ആത്മാവിനെ ഹനിക്കുന്നവനാണെങ്കിൽ ആ വ്യക്തി എന്ത് ചെയ്തിരിക്കണം? അജ്ഞാനവും അന്ധകാരവും നിറഞ്ഞ ലോകങ്ങളിലേക്ക് എത്തിച്ചേർന്നേ മതിയാകൂ എന്നാണ് പറയുന്നത്. അടുത്തത്, മനുഷ്യ മൃഗത്തിൽ നിന്നും ഭിന്നമായി വർത്തിക്കാനുള്ള കാരണം എന്താണ്? മനുഷ്യ ജീവിതത്തിലെ ചുമതലാബോധം. ചുമതലാബോധമാണ് അതിന് കാരണം. പ്രപഞ്ചത്തിലുള്ള ജനങ്ങളെ തരംതിരിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? സുരവും 5 തരം ജനങ്ങളാണ്, അസുരന്മാരും അസുരന്മാരും. അല്ലെ? മനുഷ്യ ശരീരത്തിന്റെ സവിശേഷതകളെ എന്തിനോട് ഉപമിച്ചിരിക്കുന്നു? മനുഷ്യ ശരീരത്തിന്റെ സവിശേഷതകൾ എന്തിനോട് ഉപയോഗിച്ചിരിക്കുക? സ്ഥാനത്ത് എത്തിച്ചേരാൻ സഹായിക്കുന്ന കാറ്റിനോട്. മനുഷ്യ ശരീരത്തിന്റെ സവിശേഷതകള് അത്യുന്നതമായ പരിപൂർണത. അനുകൂലമായ കാറ്റിനോട്. മനുഷ്യ ശരീരത്തിലെ സവിശേഷതകൾ, സൗകര്യങ്ങൾ എന്തിനോടാണ്? അനുകൂലമായ കാറ്റിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. എങ്ങനെയുള്ള മനുഷ്യനെ ആത്മനാശകനായി കണക്കാക്കാം? എങ്ങനെയുള്ള മനുഷ്യനെ ആത്മനാശകനായിട്ട് കണക്കാക്കാം? ഇത്തരം സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും നമ്മളത് സാക്ഷാത്കാരത്തിന് വേണ്ടി അവയൊന്നും പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കാത്ത പക്ഷം അയാളെ ആത്മഹന്താവായിട്ട് അല്ലെങ്കിൽ ആത്മനാശകനായിട്ട് കണക്കാക്കാനായിട്ട് സാധിക്കും. മനുഷ്യൻ തന്റെ ചുമതലകൾ നിർവഹിക്കാൻ വീഴ്ച വരുത്തുന്ന പക്ഷം എന്താണ് സംഭവിക്കുന്നത്? വീണ്ടും എന്താ സംഭവിക്കുന്നത്? കഠിനാധ്വാനം ചെയ്യുന്നതിന് ചുമതലകൾ നിർവഹിക്കാൻ സാധിക്കാത്ത പക്ഷം എന്ത് സംഭവിക്കും? അവർ വീണ്ടും ഈ ഭൗതിക ലോകത്തില് ജന്മം എടുക്കേണ്ടതായിട്ട് വരും. അന്ധകാരവും അജ്ഞതയും നിറഞ്ഞ ഈ ലോകത്തില് ജന്മം എടുക്കേണ്ടതായിട്ട്, ദേഹാന്തര പ്രാപ്തിയിലൂടെ അസുരഗ്രഹങ്ങളെ പ്രാപിച്ച് നികൃഷ്ടമായ ജീവവർഗത്തിൽ ജനിച്ച് അജ്ഞതയിലും അന്ധകാരത്തിലും അകപ്പെട്ട് കഠിനാധ്വാനം ചെയ്ത് നിർബന്ധിതനായി തീരും. അത്രയും പറയേണ്ട നമുക്ക് മനസ്സിലായല്ലോ. ഇപ്പൊ മനുഷ്യൻ തന്റെ ചുമതലകൾ നിർവഹിക്കാൻ വീഴ്ച വരുന്ന പക്ഷം എന്താ സംഭവിക്കുന്നത്? ഭൗതിക ലോകത്തില് താഴ്ന്ന അന്ധകാര ലോകങ്ങളിലേക്ക് വീണ്ടും നമ്മള് ജന്മം എടുക്കേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്, ദേഹാന്തര പ്രാപ്തിയിലൂടെ. അറിയാലോ അത്, അതായത് എഴുതിയാൽ മതി. ആത്മസംഭാവിത എന്താണ്? ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്ത. അതെ, ഭൗതിക എന്ന് പറഞ്ഞത് ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാതെ എന്താ പറയാ, ഭൗതിക സന്തുഷ്ടിയായി ആത്മശക്തി പുലർത്തുന്നതൊരാളും അന്ധകാരമായ ഗ്രഹങ്ങളിലേക്ക് എത്തും. ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്ത ഏതൊരു വ്യക്തിയും എവിടേക്ക് എത്തും? അന്ധകാര നിബിഡമായ നരകങ്ങളിലേക്ക് എത്തും. അത്തരത്തിലുള്ള വ്യക്തികളെയാണ് നമ്മൾ എന്ന് പറയുന്നത് ആത്മസംഭാവിതെന്ന്. സാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തവർക്ക് എന്ത് സംഭവിക്കും? അവര് ഈ അന്ധകാരം നിറഞ്ഞ നരകങ്ങളിലേക്ക് എത്താണ്. അത്തരത്തിലുള്ള വ്യക്തികളെ നമുക്ക് എന്ത് പറയാം? ആത്മസംഭാവിത എന്ന് പറയാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ, മനസ്സിലായത്? നാലാണ് എടുക്കേണ്ടത് അല്ലെ? ഹരേ കൃഷ്ണ. 4, മന്ത്രം 4. അനേചതേകം മനസോ ജവീയോ നൈന ദേവ ആപ്നുവൻ പൂർവമർഷത് തഥാവതോ നാന്യതോ തോതി തിഷ്ഠത് തസ്മിന്നപോ മാതരിശോ ദദാതി. അനേചതേകം മനസോ ജവീയോ നൈന ദേവ ആപ്നുവൻ പൂർവമർഷത് തഥാവതോ ജ്ഞാനതേതി തിഷ്ഠത് തസ്മിന്നപോ മാതരിശോ ദദാതി. ഹരേ കൃഷ്ണ, വായിച്ചോളൂ. അനേജതേകം മനസോ ജവീയോ നൈനദേവാ ആപ്നുവൻ പൂർവമർഷത് തദ്ധാവതോ ജ്ഞാനത്യേതി തിഷ്ഠത് തസ്മിന്നപോ മാതരിശ്വാ ദദാതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി വായിക്കുന്നില്ല ആരും? അനേജതേകം മനസോ ജവീയോ
നൈനദ്ദേവാപ്നുവാൻ പൂർവമർഷത് തദ്ധാവതോ ജ്ഞാനത്യേതി തിഷ്ടത് തസ്മിന്നഭോ മാതരിശ്വാദധാതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനേജദേകം മനസോ ജവീയോ നൈനദ്ദേവ ആപ്നുവൻ പൂർവമർഷത് തദ്ധാവതോ ജ്ഞാനത്യേതി തിഷ്ടത് തസ്മിന്നഭോ മാതരിശ്വാദധാതി. ഹരേ കൃഷ്ണ. അനേജദേകം അനസോജവീയോ നനൈ ദേവോ അപ്നുവൻ പൂർവമർഷത് തദ്ധാവതോ ജ്ഞാനത്യേതി തിഷ്ടത് തസ്മിന്നഭോ മാതരീശ്വദാതി. നേജദേകം മനസോ ജവീയോ നൈനദ്ദേവ ആപ്നുവൻ പൂർവമർഷത് തഥാവതോ അജ്ഞാനതേതി തിഷ്ടത് തസ്മിന്നഭോ മാതരീശ്വദാതി. ഹരേ കൃഷ്ണ. ഇനി ആരെങ്കിലും വായിക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. എല്ലാവരും വായിക്കണം കേട്ടോ. ഹരേ കൃഷ്ണ. വായിക്കുന്നുണ്ടോ ആരെങ്കിലും? ഹരേ കൃഷ്ണ. അനേജദേകം മനസോ ജവീയോ നൈനദേവ ആപ്നുവൻ പൂർവമർഷത് തഥാവതോ നാന്യതേതി തിഷ്ടത് തസ്മിന്നഭോ മാതരീശോ ദദാതി. അനേചത്ത് എന്ന് വെച്ചാല് ഇളകാത്തത്, ഏകം ഒന്ന്, മനസ്സ മനസ്സിനേക്കാൾ, ജവീയ അധികം വേഗതയിലുള്ളത്, ന അല്ല, ഏന ഭഗവാൻ, ദേവ ഇന്ദ്രൻ തുടങ്ങിയ ദേവന്മാർ, ആപ്നുവൻ പ്രാപിക്കുന്നു, പൂർവം മുന്നിൽ, അർഷത് ചലന ക്ഷമത, തത് ദേവൻ അത്, താവത ദ്രുതഗമനം, അന്യാൻ മറ്റുള്ളവർ, അത്യേതി അതിക്രമിക്കുന്നു, തിഷ്ടർ ഒരിടത്തു തന്നെ, തസ്മിൻ അവനിൽ, ആഭ മഴ, മാതരീശോ കാറ്റിന്റെയും മഴയുടെയും അതിദേവത, ദദാതി നൽകുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? സ്വതാമസ്ഥനാണെങ്കിലും പരമപുരുഷൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനും മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിവുള്ളവനുമാണ്. ശക്തിമാന്മാരായ ദേവന്മാർക്കും അദ്ദേഹം അപ്രാപ്യം തന്നെ. ഒരിടത്ത് സ്ഥിതനെങ്കിലും കാറ്റിന്റെയും മഴയുടെയും മറ്റും അതിദേവതകളെ നിയന്ത്രിക്കുന്നു. മഹത്വത്തിൽ അവിടുന്ന് സകലതിനെയും അതിശയിപ്പിക്കുന്നു. ഭഗവാൻ എപ്പോഴും എവിടെയാണ്? സ്വധാമത്തിലാണ് ഭഗവാൻ. ഭഗവാൻ എപ്പോഴും സ്വധാമത്തിൽ തന്നെയാണ് അല്ലെ. പക്ഷെ മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ് ഭഗവാൻ. മറ്റുള്ള എല്ലാത്തിനെയും അതിക്രമിക്കാനായിട്ട് ആർക്ക് കഴിയും? ഭഗവാന് കഴിയും. പിന്നെ മറ്റുള്ള എല്ലാ ദേവി ദേവന്മാർക്കും അപ്രാപ്യനാണ് ഭഗവാൻ. ഒരിടത്ത് സ്ഥിതനെങ്കിലും കാറ്റിന്റെയും മഴയുടെയും മറ്റ് അതിദേവതകളെ നിയന്ത്രിക്കുന്നതും എല്ലാവരെയും അതിശയിപ്പിക്കുന്നതുമാണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? ഒരു സ്വധാമസ്ഥനാണ്. എപ്പോഴും എവിടെയാണ് ഭഗവാൻ ഉള്ളത്? ഗോലോക വൃന്ദാവനത്തില്. സ്വധാമസ്ഥനെങ്കിലും മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്, മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനാണ്, ശക്തിമാന്മാരായിട്ടുള്ള ദേവന്മാർക്ക് പോലും അപ്രാപ്യനാണ് ഭഗവാൻ. മാത്രമല്ല എന്താണ്? കാറ്റിന്റെയും മഴയുടെയും അതിദേവതകളെല്ലാം നിയന്ത്രിക്കുന്നതും മഹത്വത്തില് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? എല്ലാവരെയും അതിശയിപ്പിക്കുകയും ചെയ്യുന്നതാണ് ഭഗവാൻ. ഭഗവാൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്, മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനും സ്വധാമത്തിൽ നിന്നുകൊണ്ട് എല്ലാ ദേവന്മാരെയും നിയന്ത്രിക്കുന്ന ഭഗവാൻ, എല്ലാവർക്കും അപ്രാപ്യനായിട്ടുള്ള ഭഗവാൻ മഹത്വത്തിൽ എന്ത് ചെയ്യാണ്? എല്ലാവരെയും അതിശയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഇതിന്റെ മീനിങ്ങിൽ പറയുന്നത്. നമുക്ക് നോക്കാം. മാനസിക ഊഹാപോഹങ്ങളിലൂടെ ഭഗവാനെ അറിയാൻ കഴിയില്ല. ഭഗവത് കാരുണ്യത്തിൽ അവിടുത്തെ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ അറിയാൻ കഴിയുള്ളൂ. കാറ്റിന്റെയോ മനസ്സിന്റെയോ വേഗത്തിൽ നൂറുകണക്കിന് വർഷങ്ങൾ സഞ്ചരിച്ചാലും പരമസത്യത്തെ വളരെ വിദൂരമായി മാത്രമേ അറിയാൻ കഴിയുമെന്ന് ബ്രഹ്മസംഹിത പറയുന്നു. അപ്പൊ ഊഹാപോഹങ്ങളിലൂടെ നമുക്ക് ഒരിക്കലും ആരെ അറിയാൻ സാധിക്കില്ല? ഭഗവാൻ അറിയാനായിട്ട് സാധിക്കില്ല. ഭഗവാൻ അറിയണമെങ്കിൽ എങ്ങനെ സാധിക്കുള്ളൂ? ഭക്തിയിലൂടെ മാത്രം അല്ലെ. ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാതെ ഊഹാപോഹങ്ങളിലൂടെ ഒന്നും നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. അപ്പൊ എത്ര നിന്നാലും കാറ്റിന്റെയും മനസ്സിന്റെയും വേഗത്തില് നൂറുകണക്കിന് വർഷം സഞ്ചരിച്ചാലും പരമസത്യത്തെ വളരെ വിദൂരമായിട്ട് മാത്രമേ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ എന്ന് ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ എന്താ സാധിക്കുള്ളൂ?
ഭക്തന്മാർക്ക് മാത്രമേ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ ഊഹാപോഹങ്ങളിലൂടെ ഒന്നും നമുക്ക് ഭഗവാൻ അറിയാനായിട്ട് സാധിക്കില്ല. എത്ര നൂറുകണക്കിന് വർഷം നമ്മൾ സഞ്ചരിച്ചാലും ഭഗവാന് എന്താണ് വിദൂരമായിട്ട് മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറയാനിവിടെ. പരമപുരുഷൻ കൃഷ്ണലോകം എന്നറിയപ്പെടുന്ന തന്റെ ആധ്യാത്മിക ധാമത്തിൽ സ്ഥിതനായി തന്റെ ലീലകളിൽ ഏർപ്പെട്ടിരിക്കുന്നു. അപ്പോ ഭഗവാൻ എവിടെയാണ്? ഭഗവാന്റെ ലോകത്തിലെ കൃഷ്ണലോകം അല്ലെങ്കിൽ ഗോലോക വൃന്ദാവനത്തിലാണ് ഭഗവാൻ സ്ഥിരമായിട്ട് ഭഗവാന്റെ ലീലകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഒരിടത്ത് സ്ഥിതനെങ്കിലും തനിക്ക് അതിന്റെ ചൂടും പ്രകാശവും എല്ലാ സ്ഥലത്തേക്കും വ്യാപിപ്പിക്കാനായിട്ട് കഴിയും. അതുപോലെ സ്വധാമത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ തന്റെ വൈവിധ്യമാർന്ന ശക്തിവിശേഷങ്ങളെ വ്യാപിപ്പിക്കാൻ കഴിയും. അപ്പൊ ഭഗവാൻ ഗോലോക വൃന്ദാവനത്തിൽ സ്ഥിരമാണെങ്കിലും എങ്ങനെയാണ്? അവിടെ നിന്നുകൊണ്ട് തന്നെ ഭഗവാന്റെ ശക്തി എല്ലാ സ്ഥലത്തേക്കും വ്യാപിപ്പിക്കാനും ഭഗവാന് സാധിക്കും. അതുപോലെ തന്നെ ഭഗവാന്റെ ശക്തിവിശേഷങ്ങളെ എല്ലായിടത്തേക്കും എത്തിക്കാനായിട്ടും ഭഗവാന് സാധിക്കും. അപ്പൊ സ്വധാമത്തിൽ നിന്നുകൊണ്ട് ഭഗവാന്റെ ശക്തിവിശേഷങ്ങളെ വ്യാപിപ്പിക്കാനും തന്റെ ചൂടും പ്രകാശവും എല്ലാ സ്ഥലത്തേക്കും വ്യാപിപ്പിക്കാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. എവിടെ നിന്നുകൊണ്ട്? സ്വധാമത്തില് നിന്നുകൊണ്ട്. അപ്പൊ ഭഗവാന്റെ 3 തരം ശക്തികളെ കുറിച്ച് പറയാണ്. ഒന്ന് അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി, ബാഹ്യശക്തി, അതായത് ബഹിരംഗ ശക്തി. അന്തരംഗ ശക്തി ആരാണ്? നമുക്കറിയാം. ആരാണ്? രാധാറാണി. രാധാറാണി. ബഹിരംഗ ശക്തി ആരാണ്? ദുർഗാദേവി. ദുർഗാദേവി. തടസ്ഥ ശക്തി കേട്ടിട്ടുണ്ടോ? തടസ്ഥ ശക്തി ജീവാത്മാക്കളെയാണ് എന്ത് പറയുന്നത്? തടസ്ഥ ശക്തി എന്ന് പറയുന്നത്. ഇപ്പൊ വായു, പ്രകാശം, മഴ തുടങ്ങിയ പ്രതിഭാസങ്ങളെ നിയന്ത്രിക്കുന്നതിനും ഭരിക്കുന്നതിനും ചുമതലപ്പെട്ട അതിദേവതകൾ പരമപുരുഷന്റെ തടസ്ഥ ശക്തിയിൽ ഉൾപ്പെടുന്നു. മനുഷ്യരുൾപ്പെടെ തരം ജീവസത്തകൾ തടസ്ഥ ശക്തിയിൽ ഉൾപ്പെടുന്നു. അപ്പൊ തടസ്ഥ ശക്തി എന്ന് പറയുന്നത് ആരാണ്? ജീവാത്മാക്കളെയാണ് തടസ്ഥ ശക്തികൾ എന്ന് പറയുന്നത്. ഭൗതിക ലോകം ഭഗവാന്റെ ബാഹ്യശക്തിയുടെയും സൃഷ്ടിയും ആധ്യാത്മിക വ്യോമത്തിലുള്ള സ്വധാമം ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെയും ആവിഷ്കാരമാണ്. അപ്പൊ ബാഹ്യശക്തിയുടെ നിയന്ത്രണത്തിലാണ് എന്ത് വരുന്നത്? ഭൗതിക ലോകം വരുന്നത്. അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലാണ് എന്ത് വരുന്നത്? ഭഗവാന്റെ ആധ്യാത്മിക ലോകം വരുന്നത്. ഭഗവാന്റെ പലതരത്തിലുള്ള ചൈതന്യം എല്ലാ സ്ഥലത്തും തന്റെ ശക്തി വിശേഷണങ്ങളിലൂടെ സർവത്ര വ്യാപിച്ചിരിക്കുന്നു. അപ്പോ ഭഗവാന്റെ പലതരത്തിലുള്ള ചൈതന്യം എല്ലാ സ്ഥലത്തും ഭഗവാന്റെ ശക്തിവിശേഷങ്ങളിലൂടെ സർവത്ര വ്യാപിച്ചിരിക്കുകയാണ് ഭഗവാന്റെ ചൈതന്യം. ഈ ശക്തികളെ പരമോന്നത സത്യമായോ പരമപുരുഷനായോ തെറ്റിദ്ധരിക്കരുത്. അവിടുത്തെ രൂപം നഷ്ടപ്പെടുമെന്ന ധാരണ ശരിയല്ല. നമ്മുടെ പരിമിതമായ ഗ്രഹണ ശക്തിക്കനുസരിച്ച് ഭഗവാനെ പരിമിതപ്പെടുത്താൻ നിവർത്തിയില്ല. അപ്പൊ ഭഗവാന്റെ ശക്തികള് എല്ലാവിടം വ്യാപിച്ചിരിക്കുകയാണ്. പക്ഷെ ആ പരമോന്നത ശക്തി സത്യമായോ പരമപുരുഷനായോ തെറ്റിദ്ധരിക്കരുത്. അവിടുത്തെ രൂപം നഷ്ടപ്പെടുമെന്ന ധാരണ ശരിയല്ല. നമ്മുടെ പരിമിതമായ ഗ്രഹണ ശക്തിക്കനുസരിച്ച് ഭഗവാനെ പരിമിതപ്പെടുത്തുവാൻ നിവർത്തിയില്ല. അപ്പൊ ഭഗവാന്റെ ശക്തികള് നമ്മൾ പറഞ്ഞില്ല, അന്തരംഗ ശക്തിയുണ്ട്, ബഹിരംഗ ശക്തിയുണ്ട്, തടസ്സ ശക്തിയുണ്ട്. അപ്പൊ അതില് അന്തരംഗ ശക്തി നമ്മൾ പറഞ്ഞു ആധ്യാത്മിക ലോകങ്ങളിലാണെന്ന്. പക്ഷെ ബഹിരംഗ ശക്തി എവിടെയാണ്? ഭൗതിക ലോകത്തിലാണ്. അപ്പൊ ഭഗവാന്റെ ഇത്തരം ശക്തികൾ എങ്ങനെയാണ്? ഭഗവാന്റെ ശക്തികള് ഈ എവിടെ വ്യാപിച്ചിരിക്കുകയാണ്? എല്ലാ സ്ഥലത്തും അത് വ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ അപ്പൊ എന്താണ് നമ്മൾ പറയുന്നത്? ആ പരിമിതമായ ഗ്രഹണ ശക്തിക്ക് അനുസരിച്ച് ഭഗവാനെ പരിമിതപ്പെടുത്താനായിട്ട് നിവർത്തില്ല. അപ്പൊ നമുക്ക് ഭഗവാന്റെ രൂപം നഷ്ടപ്പെടുമെന്ന ധാരണ ശരിയല്ല എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഭഗവാൻ എന്ന് പറഞ്ഞാൽ ആരാണ്? പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണ്. ആ ഭഗവാൻ അല്ലാതെ മറ്റുള്ള രീതിയിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അത് ആരല്ല? ഭഗവാനല്ല. അത് ഭഗവാന്റെ അവതാരങ്ങളായിരിക്കും, അംശാവതാരങ്ങളായിരിക്കും, അതായത് അങ്ങനെയുള്ളതായിരിക്കും. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ എപ്പോഴും ഭഗവാൻ ഒരു രൂപമുണ്ട്, ഭഗവാൻ ഒരു വ്യക്തിയാണ്, നമുക്കറിയാം. പക്ഷെ നമ്മുടെ പരിമിതമായ ഗ്രഹണ ശക്തിക്ക് അനുസരിച്ച് ഭഗവാനെ പരിമിതപ്പെടുത്താനായിട്ട് നമുക്ക് നിവർത്തിയില്ല. നമ്മൾ അങ്ങനെ ഒരിക്കലും ചിന്തിക്കാനായിട്ട് പാടില്ല. വ്യക്തിഗത അംശങ്ങൾക്ക് ഭഗവാന്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടെങ്കിലും അവയ്ക്ക് പരിമിതിയുണ്ട്. അപ്പൊ ഭഗവാന്റെ വ്യക്തിഗതമായിട്ടുള്ള അവതാരങ്ങൾ അല്ലെങ്കിൽ അംശങ്ങൾക്ക് എന്താണ്? ഭഗവാന്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടാകും. പക്ഷെ അവയ്ക്കെല്ലാം എന്തുണ്ടാവും? പരിമിതികൾ ഉണ്ടാവും. പക്ഷെ മാനസിക ഊഹാപോഹം വഴി ഭഗവാന് വ്യക്തിത്വം സ്ഥാപിക്കാനുള്ള വിഫല ശ്രമത്തിനെതിരെ ഈശോപനിഷത്ത് താക്കീത് നൽകുന്നു. അപ്പൊ മാനസികമായിട്ടുള്ള ഊഹാപോഹങ്ങളിലൂടെ ഭഗവാന് വ്യക്തിത്വം സ്ഥാപിക്കാനുള്ള വിഫല ശ്രമത്തിന് ഈശോപനിഷത്ത് എന്ത് ചെയ്യാണ്? താക്കീത് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ അംശങ്ങളായിരിക്കും എല്ലാതും, ഭഗവാന്റെ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിലും പക്ഷെ അവയ്ക്കെല്ലാത്തിനും എന്തുണ്ടാകും? പരിമിതികൾ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് നമുക്ക് അവരെ ആരായിട്ട് കാണാൻ സാധിക്കില്ല? ഭഗവാനായിട്ട് കാണാനായിട്ട് സാധിക്കില്ല. അങ്ങനെ മാനസിക ഊഹാപോഹങ്ങൾ
ശ്രമം കൊണ്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അതെന്താണ്? വിഫല ശ്രമമാണെന്ന് ഈശോപനിഷത്ത് ഇവിടെ പറയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ അംശങ്ങളായ ജീവസത്തകൾക്ക് അവിടുത്തെ ഇച്ഛാശക്തിക്ക് വഴങ്ങി പ്രവർത്തിക്കുന്നതിനുള്ള ശക്തി നൽകിയിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ അംശങ്ങളായിട്ടുള്ള ജീവാത്മാക്കൾക്ക് എന്താണ്? ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ശക്തി നൽകിയിട്ടുണ്ട്. ഈ അംശങ്ങൾ പൂർണ്ണത്തെ സേവിക്കുകയെന്ന തന്റെ നിയത കർമ്മം വിസ്മരിക്കുമ്പോൾ മായയിൽ അകപ്പെട്ടതായി തീരുന്നു. അപ്പൊ എപ്പോഴാണോ നമ്മളത് മറന്നു പോകുന്നത്, അപ്പൊ നമുക്ക് എന്ത് സംഭവിക്കാണ്? നമ്മൾ മായയിൽ അകപ്പെട്ടതായിട്ട് തീരാണ് ചെയ്യുന്നത്. അപ്പൊ ജീവാത്മാക്കൾക്ക് ഭഗവാന്റെ ശക്തിക്ക് വേണ്ടിയിട്ട്, അതായത് ഭഗവത് സേവനം ചെയ്യാനുള്ള ആ ശക്തി നൽകിയിട്ടുണ്ട്. പക്ഷെ നമ്മളത് മറന്ന് നമ്മളത് ചെയ്യാതിരിക്കുമ്പോ, നമ്മളത് മറന്നു പോകുമ്പോ നമ്മൾ എന്തിലകപ്പെട്ടു പോകാണ്? നമ്മള് മായയ്ക്ക് അടിമപ്പെട്ട് പോകാണ് ചെയ്യുന്നത്. എല്ലാം ഭഗവത് ശക്തികളാണെന്ന് ഗ്രഹിച്ച് ബുദ്ധിയുക്തമായി തന്റെ പ്രയത്നവും കർമ്മശേഷിയും വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുമ്പോൾ ബാഹ്യശക്തിയായ മായയുമായുള്ള ബന്ധകാരണം നഷ്ടപ്പെട്ടതായ മൗലിക ബോധത്തെ പുനരുജ്ജീവിക്കാൻ കഴിയും. അപ്പൊ എല്ലാം ഭഗവാന്റെ ശക്തികളാണെന്ന് ഗ്രഹിച്ച് ബുദ്ധിയുക്തമായിട്ട് തന്റെ പ്രയത്നവും കർമ്മശേഷിയും വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുമ്പോൾ ബാഹ്യശക്തിയായ മായയുമായുള്ള ബന്ധം കാരണം നഷ്ടപ്പെട്ടതായ മൗലിക ബോധത്തെ പുനരുജ്ജീവിക്കാനായിട്ട് കഴിയും. അപ്പൊ എപ്പോഴാണോ എല്ലാം ഭഗവാന്റെ ശക്തികളാണെന്ന് മനസ്സിലാക്കിയിട്ട് ബുദ്ധിയുക്തമായിട്ട് തന്റെ പ്രയത്നവും കർമ്മശേഷിയും വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുക. നമ്മളെ ശരിയായ ധർമ്മം എന്താണ്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക. അത് നമുക്ക് മനസ്സിലാക്കി നമ്മൾ ബുദ്ധിപരമായിട്ട് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആ ഭൗലിക ബോധത്തെ നമുക്ക് പുനരുജ്ജീവിക്കാനായിട്ട് സാധിക്കും. നമുക്ക് ആ മായയിൽ നിന്ന് മോചനം നേടാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മള് ബുദ്ധിപരമായിട്ട് നമ്മള് പ്രവർത്തിക്കുകയാണെങ്കിൽ, നമ്മളെ കർമ്മത്തിന്റെ ഉദ്ദേശം നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആ മൗലിക ബോധത്തെ, അല്ലെങ്കിൽ നമ്മുടെ മൂലസ്വരൂപം ഭഗവാന്റെ സേവനമാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പൂർണ്ണജ്ഞാനം സ്പീഡ് കൂടുതലായിട്ട് തോന്നുന്നുണ്ടോ? അതോ എനിക്ക് ശ്രദ്ധ കിട്ടായിട്ടാണോ എന്നറിയില്ല. ഹരേ കൃഷ്ണ. സ്പീഡ് കൂടുന്നുണ്ടോ? എല്ലാവർക്കും തോന്നുന്നുണ്ടോ? ഉണ്ട്. എനിക്ക് ക്വസ്റ്റ്യൻ ആൻസർ മുതലേ തോന്നിയുള്ളൂ. പറയണ്ടേ എന്നാ? എഴുതാനൊന്നും പറ്റിയിട്ടില്ല. മെല്ലെ പറഞ്ഞാ മതി. കുറച്ച് സ്പീഡ് കൂടുതലാ. ശരി എന്നാ കേട്ടോ. ഇനി പറയാം. പൂർണ്ണജ്ഞാനം എന്നാൽ ഭഗവാനെ അവിടത്തെ എല്ലാ സവിശേഷതകളോടും കൂടി അറിയലും അവിടത്തെ പ്രവർത്തനങ്ങളെ കുറിച്ചും അറിയുക എന്നാണ്. അപ്പൊ പൂർണ്ണജ്ഞാനം എന്ന് വെച്ചാൽ എന്താണ് അർത്ഥാക്കുന്നത്? ഭഗവാനെ അവിടത്തെ എല്ലാ സവിശേഷതകളോടും കൂടി അറിയുക, അവിടുത്തെ പ്രവർത്തനങ്ങളെ കുറിച്ച് മനസ്സിലാക്കുക. അപ്പൊ ഭഗവാന്റെ എല്ലാ സവിശേഷതകളോടും കൂടി ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക, ഭഗവാന്റെ എല്ലാ പ്രവർത്തനങ്ങളെ കുറിച്ചും മനസ്സിലാക്കുക എന്നതാണ് എന്തുകൊണ്ട് അർത്ഥാക്കുന്നത്? പൂർണ്ണജ്ഞാനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇത്രയും കുഴപ്പമുണ്ടോ സ്പീഡ്? മാതാജി സ്പീഡ് ഓക്കെയാണ്. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കൊരു ചെറിയ ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കതൊന്ന് ഇതാവും, സ്റ്റേ ആവും. അതുകൊണ്ടാണ് ചെറിയ ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, തുടർച്ചയായിട്ട് വരുമ്പോ ചിലപ്പോ നമുക്കത് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല. അതത്രേ ഉള്ളൂ. ഞാനൊരു കാര്യം ചെയ്യാം, ഒന്നും കൂടി ജസ്റ്റ് ക്വസ്റ്റ്യൻസ് പറയുമ്പോ നമുക്ക് ഒന്നും കൂടി പറഞ്ഞു പോകാം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ മന്ത്രം 4 എന്താ പറയുന്നത്? ഒന്നുകൂടി പറഞ്ഞിട്ട് പോകാം. മന്ത്രം 4 എന്താ പറയുന്നത്? അപ്പൊ മന്ത്രം 4 പറയുന്നത് സ്വധാമസ്ഥനെങ്കിലും പരമപുരുഷൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനും. ഭഗവാൻ എപ്പോഴും എവിടെയാ നിൽക്കുന്നത്? സ്വധാമത്തിലാണ് ഭഗവാൻ നിൽക്കുന്നത്. അപ്പൊ പരമപുരുഷൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനും മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനും ശക്തിമാന്മാരായ ദേവന്മാർക്ക് പോലും അപ്രാപ്യനാണ് ആര്? ഭഗവാൻ. പിന്നെ എന്താ പറയണത്? ഭഗവാൻ എല്ലാ ദേവന്മാരെയും നിയന്ത്രിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. മഹത്വത്തില് സകലതിനെയും അതിശയിപ്പിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് ആർക്കും സാധ്യമല്ല. പിന്നെ ഭഗവാൻ സ്വധാമത്തിൽ നിന്നുകൊണ്ട് തന്നെ ഭഗവാൻ എന്ത് ചെയ്യാണ്? ഭഗവാൻ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കാനായിട്ട് ഭഗവാന് സാധിക്കാണ്. കാരണം മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ് ഭഗവാൻ. എല്ലാവരെയും അതിക്രമിക്കാൻ, അതിശയിപ്പിക്കാനായിട്ട് ഭഗവാന് കഴിയും. നമുക്ക് അത് മനസ്സിലാക്കാൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ടല്ലേ? ഇത് ഇത്തിരി മനസ്സിലാക്കാൻ ഞാൻ പറഞ്ഞില്ലേ ഈ ചോദ്യം. നമ്മൾ ഇതുവരെ എന്താണെന്ന് ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടൊന്ന് കുറച്ച് ഒരു ടൈം എടുക്കുന്നുണ്ട്. ഇതുവരെ നമ്മൾ പരിചയം അറിഞ്ഞിട്ടുള്ളതും ആയിട്ടുള്ളതല്ല.
ഇത് കുറച്ച് ലോജിക്കലി കുറച്ചൊരു പ്രശ്നമാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ചാല് നമുക്കത് മനസ്സിലാക്കാം. പിന്നെ ഈ ക്ലാസ് മാത്രം കേട്ടിട്ട് കാര്യമില്ല, നമ്മൾ വീണ്ടും അത് കേട്ടാലേ നമുക്കത് മനസ്സിൽ പതിയുള്ളൂ. അല്ലാതെ നമുക്ക് ഈശോപനിഷത്ത് ഉപദേശാമൃതം പിന്നെയും കുഴപ്പമില്ല, ഈശോപനിഷത്ത് കുറച്ചും കൂടി പാടാണ്. ഭക്തിരസാമൃതത്തിന് ഇതിനേക്കാളും കുറച്ചും കൂടി, അതായത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കേൾക്കുമ്പോ നമുക്ക് തോന്നുന്നു എളുപ്പമാണല്ലോ എന്ന്. കേൾക്കുമ്പോ തോന്നുന്നു എളുപ്പമാന്ന്, പക്ഷെ അത് ഉൾക്കൊള്ളാൻ ഒരു ഇതാവുന്നില്ല അല്ലെ ശരിക്കും. അതേപോലെ അതെന്താണ് എന്നുള്ള ഒരു സംഭവം മനസ്സിലാവില്ല എന്ന് പറയുന്നത്, ഇതിലും ഗ്രഹിക്കാൻ പറ്റില്ല എന്ന് അല്ലേ. അതുകൊണ്ടാണ് നമ്മൾ പറയില്ലേ, നമ്മള് മെയിനായിട്ട് പറയണത് ശരിക്കും നമ്മള് ഈ ലെവലിലേക്ക് എത്തിയാലേ നമുക്കത് മനസ്സിലാക്കാൻ, നമ്മളത് എന്ത് ചെയ്തു, നമ്മളത് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുക, നമ്മള് നാമജപം അത് കൂട്ടിക്കൊണ്ടിരിക്കുക, നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ നമ്മൾ പറയില്ലേ, എന്നാൽ മാത്രമേ നമുക്കിത് ഗ്രഹിക്കാൻ സാധിക്കുള്ളൂ എന്ന് പറയണില്ലേ കുറച്ച്. ഇതൊക്കെ കുറച്ചും കൂടി ആ ഒരു ലെവല് മാറിയിട്ടുള്ള പുസ്തകമല്ലേ. അപ്പൊ നമുക്ക് കുറച്ച് നമ്മൾ എന്ത് ചെയ്യണം, അപ്പൊ അതിന്റെ രീതിയിൽ നമ്മൾ കൂടി ശ്രമിച്ചാല് നമുക്കത് ഓക്കെ ആവും. ഒന്നും കൂടി ക്ലാസ് കേട്ട് നോക്കേണ്ടി വരും എന്തായാലും. പിന്നെ ഭഗവാന്റെ 3 ശക്തികൾ ഏതൊക്കെയാണ്? അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി. ബഹിരംഗ ശക്തി, ബഹിരംഗ ശക്തി, അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി അല്ലെ. അന്തരംഗ ശക്തി ആരാണ്? രാധാറാണി. ശക്തി ദുർഗാദേവി, തടസ്ഥ ശക്തി ജീവാത്മാക്കള്. പൂർണ്ണജ്ഞാനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഭഗവാനെ അവിടുത്തെ എല്ലാ സവിശേഷതകളോടും കൂടി, അവിടുത്തെ എല്ലാ സവിശേഷതകളോടും കൂടി അറിയലും അവിടുത്തെ പ്രവർത്തനങ്ങളെ കുറിച്ച് അറിയുക എന്നതുമാണ് എന്ത് പൂർണ്ണജ്ഞാനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഭഗവാനെ എല്ലാ രീതിയിലും മനസ്സിലാക്കണം, ഭഗവാന്റെ പ്രവർത്തനങ്ങളും, അതായത് ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീല എന്നീ രീതിയിൽ ഭഗവാനെ മനസ്സിലാക്കാം. എല്ലാ സവിശേഷതകളും കൂടിയിട്ട് ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ് എന്ത് പൂർണ്ണജ്ഞാനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഹരേ കൃഷ്ണ.